Hi friends, this is module 1 in the third lecture. In this lecture, we will deal with cutting forces and merchant circle. We will metal cutting operation le develop cheyina forces edakiyana nu namukku nu nokkam thende idana nammalde work piece ee oru work piece le nammal oru tool kond endu cheyana machine cheyana appo ee machine cheyina samayath ivide endu cheyunnunde chip form cheyunnunde aanallo appo ee oru moment le nammalde ee oru chip le develop cheyina forces edakiyana namukku nu nokkam shradhikane thende appo ivide nammal shradhikana nundengile idayirunnu nammada work piece. Our work piece is a tool. We have advanced and inserted. We remove a layer of material. Now, this layer of material is a chip. Now, நம்ம சிப் எங்கோட்டானோ மூவ் ചെയ്യുന്നത് ആ മോഷന് ഓപ്പോസിറ്റ് ആയിട്ടാണ് എന്ത് വരുന്നത് നമ്മുടെ ഫ്രിക്ഷണൽ ഫോഴ്സ് വരുന്നത് ഇപ്പോ നമ്മുടെ ചിപ്പ് മൂവ് ചെയ്യുന്നത് മുകളിലോട്ടാണ് സോ നമ്മുടെ ഫ്രിക്ഷൻ ഫോഴ്സ് എന്ന് പറയുന്നത് എങ്ങനെ ആയിരിക്കും ഇങ്ങനെ താഴോട്ടായിരിക്കും നമ്മുടെ ഫ്രിക്ഷൻ ഫോഴ്സ് വരുന്നത് അപ്പോൾ നമുക്ക് ഒരു ഫോഴ്സ് അവിടെന്ന് കിട്ടി ഇനി അടുത്തതായിട്ട് നമുക്ക് വരുന്ന ഫോഴ്സ് എന്ന് പറയുമ്പോഴേക്കും ഇതുണ്ട് ഇപ്പോ നമ്മുടെ ഈ chip. This chip is separated plane across the work piece. ഒരു ഷിയറിംഗ് ഫോഴ്സ് ആക്ട് ചെയ്യുന്നുണ്ട് അപ്പോൾ ഇങ്ങനെ ചിപ്പ് ചെയ്യുന്നതിന്റെ ഫലമായിട്ട് നമ്മുടെ വർക്ക് പീസിൽ എന്ത് ചെയ്യുന്നുണ്ട് ഒരു ഫോഴ്സ് ഡെവലപ്പ് ചെയ്യുന്നുണ്ട് ഈ ഒരു ചിപ്പിംഗിന് എതിരായിട്ട് നമ്മുടെ വർക്ക് പീസിൽ ഒരു ഫോഴ്സ് ഡെവലപ്പ് ചെയ്യുന്നുണ്ട് അതെണ്ടേ ആ ഒരു ഫോഴ്സ് എന്ന് പറയുമ്പോഴേക്കിനെ നമ്മുടെ ആ ചിപ്പിംഗിന് ഓപ്പോസിറ്റ് ആയിട്ടായിരിക്കും ഡെവലപ്പ് ചെയ്യുന്നത് അതെണ്ടേ അപ്പോൾ ആ ഒരു ഫോഴ്സ് എന്ന് പറയുമ്പോഴേക്കിനെ ഇങ്ങനെ ആയിരിക്കും ഡെവലപ്പ് ചെയ്യുന്നത് അപ്പോൾ നമുക്കിപ്പോൾ രണ്ട് ഫോഴ്സ് ആയിട്ടുണ്ട് ഒന്നെന്ന് പറയുന്നത് നമ്മുടെ ടൂളിൻ്റെ അവിടെ എന്തായിരുന്നു ഒരു ഫ്രിക്ഷൻ ഫോഴ്സും ഡെവലപ്പ് ചെയ്തു ഇനി നമ്മുടെ ആ ഷിയർ പ്ലെയിനിൽ എന്തും ഡെവലപ്പ് ചെയ്തു ഒരു ഷിയർ ഫോഴ്സും ഡെവലപ്പ് ചെയ്തു ആണല്ലോ ഇനിയും ഈ രണ്ട് ഫോഴ്സിന് കറസ്പോണ്ടിങ് ആയിട്ട് രണ്ട് നോർമൽ ഫോഴ്സുകളും ഉണ്ടാകും നോക്കിയേ അപ്പോൾ ഈ ഒരു ഫോഴ്സിന് കറസ്പോണ്ടിങ് ആയിട്ട് ഇതുണ്ട് ഇങ്ങനൊരു നോർമൽ ഫോഴ്സും ഉണ്ടാകും ഇനി അടുത്തായിട്ട് നമ്മളുടെ ആ മുകളിലത്തെ ആ ഫ്രിക്ഷൻ ഫോഴ്സിന് കറസ്പോണ്ടിങ് ആയിട്ട് അവിടെയും ഒരു നോർമൽ ഫോഴ്സ് ഡെവലപ്പ് ചെയ്യും ഇതുണ്ട് അവിടുത്തെ നോർമൽ ഫോഴ്സ് എന്ന് പറയുമ്പോഴത്തേക്കിന് ഇങ്ങനെയായിരിക്കും അവിടെ ഒരു നോർമൽ ഫോഴ്സ് ഡെവലപ്പ് ചെയ്യുന്നത് ആണല്ലോ അപ്പോൾ ഇൻ ടോട്ടൽ ഇപ്പോൾ എത്ര ഫോഴ്സായി നാല് ഫോഴ്സായി ഒന്നെന്ന് പറയുന്നത് എന്തായിരുന്നു നമ്മുടെ ഫ്രിക്ഷൻ കാരണം അവിടെ ഡെവലപ്പ് ചെയ്യുന്ന ഫോഴ്സ് അത് ഫ്രിക്ഷൻ അഗെയിൻസ്റ്റ് ആയിട്ടായിരുന്നു ഡെവലപ്പ് ചെയ്തത് ഇനി അടുത്തായിട്ട് വന്നത് നമ്മുടെ ഷിയർ ഫോഴ്സ് ആണ് ആ ഷിയർ ഫോഴ്സ് എന്ന് പറയുമ്പം വർക്ക് ആ ഒരു ഷിയറിങ്ങിന് എഗെയിൻസ്റ്റ് ആയിട്ട് പ്രൊവൈഡ് ചെയ്യുന്ന ഫോഴ്സ് ആണെന്ന് പറയുന്നത് ഷിയറിംഗ് ഫോഴ്സ് അങ്ങനെ എഗെയിൻസ്റ്റ് ആയിട്ട് ആയതുകൊണ്ടാണ് എന്ത് ചെയ്യുന്നത് നമ്മുടെ ഇങ്ങനെയാണ് ഷിയറിംഗ് നടക്കുന്നത് അതിന് ഓപ്പോസിറ്റ് ആയിട്ട് വർക്ക് പ്രൊവൈഡ് ചെയ്യുന്ന ഫോഴ്സ് ആണ് അതുകൊണ്ടാണ് ആ ആരോ അങ്ങനെ ഇരിക്കുന്നത് ആണല്ലോ ഇനി ആ രണ്ട് ഫോഴ്സിന് കറസ്പോണ്ടിങ് ആയിട്ടും രണ്ട് പെർപെൻഡിക്കുലർ ഫോഴ്സും അവിടെ ഡെവലപ്പ് ചെയ്യുന്നുണ്ട് അതുപോലെ തന്നെ ഈ രണ്ട് ഫോഴ്സിന് കറസ്പോണ്ടിങ് ആയിട്ട് ഒരു റിസൾട്ടൻ്റ് ഫോഴ്സും ഉണ്ടാവുന്നുണ്ട് അതുപോലെ തന്നെ നമ്മളുടെ ആ വർക്ക് പീസിൻ്റെ അവിടെയും ആ ഒരു രണ്ട് ഫോഴ്സിന് കറസ്പോണ്ടിങ് ആയിട്ട് ഒരു റിസൾട്ടൻ്റ് ഫോഴ്സ് ഉണ്ടാവുന്നുണ്ട് അപ്പോൾ ആ റിസൾട്ടൻ്റ് ഫോഴ്സ് ഇവിടെ ഒന്ന് കാണിക്കാം ഇതുണ്ട് ഇവിടുത്തെ റിസൾട്ടൻ്റ് ഫോഴ്സ് എന്ന് പറയുമ്പോൾ ഇങ്ങനെയായിരിക്കും വരുന്നത് അപ്പോൾ ആക്ച്വലി പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പം നമുക്ക് ടോട്ടൽ സിക്സ് ഫോഴ്സ് വന്നിട്ടുണ്ട് പക്ഷേ നാല് ഫോഴ്സ് കൺസിഡർ ചെയ്താൽ മതി നമുക്ക് വേണ്ട ഒരു ഫ്രിക്ഷൻ ഫോഴ്സ് വന്നിട്ടുണ്ട് ഫ്രിക്ഷൻ ഫോഴ്സിന് പെർപെൻഡിക്കുലർ ആയിട്ടൊരു ഫോഴ്സ് ഇനി അടുത്തൊരു ഷിയർ ഫോഴ്സ് വന്നിട്ടുണ്ട് ഷിയർ ഫോഴ്സിന് പെർപെൻഡിക്കുലർ ആയിട്ടൊരു ഫോഴ്സ് അങ്ങനെ ഒന്ന് രണ്ട് മൂന്ന് നാല് ഫോഴ്സാണ് ഇത് വണ്ണായി ഇത് ടു ആയി ഇത് ത്രീ ആയി ഇത് ഫോറായി ഇങ്ങനെ നാല് ഫോഴ്സുകളാണ് നമുക്ക് നമ്മളുടെ ആ ഒരു ചിപ്പിൽ ഡെവലപ്പ് ചെയ്യുന്ന ഫോഴ്സുകളായിട്ട് വന്നേക്കുന്നത് കണ്ടേ
ഇനി ആ ഫിഗർ നോക്കി ഈ ഫിഗർ നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും കണ്ട ഇവിടെ എന്ന് പറയുമ്പോഴത്തേക്കിന് എന്തായിരുന്നു നമ്മളുടെ ഒരു എഫ് എന്ന് പറഞ്ഞൊരു ഫ്രിക്ഷൻ ഫോഴ്സ് ആയിരുന്നു അത് നിങ്ങൾക്ക് അതൊന്നുമില്ല ഞാൻ ഈ ഒരു ഇമേജിനെ ഒന്ന് ഫ്ലിപ്പ് ചെയ്തേക്കാണ് ഒന്ന് ഫ്ലിപ്പ് ചെയ്ത് ഇപ്പുറത്തോട്ടാക്കി കാരണം ആ ഒരു ഇമേജുമായിട്ട് ആക്കാനായിട്ട് അപ്പോൾ ഇതിനൊന്ന് ഫ്ലിപ്പ് ചെയ്തപ്പോഴത്തേക്കിന് എങ്ങനെ വരും ഇപ്പുറത്തായിട്ടായിരിക്കും ഫോഴ്സ് വരുന്നത് അപ്പോൾ നമ്മൾ ആ ഫോഴ്സസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ഫോഴ്സ് നമ്മളുടെ എഫ് എന്ന് വിളിക്കും ഈ ഫോഴ്സിനെ നമ്മൾ ഇതായിരുന്നു നമ്മുടെ ഫ്രിക്ഷൻ ഫോഴ്സ് അതിൻ്റെ നോർമൽ ഫോഴ്സ് എന്ന് അതിൻ്റെ റിസൾട്ടൻ ഫോഴ്സ് ആറ് ഇനി നമ്മുടെ ഷിയർ ഫോഴ്സിനെ നമ്മൾ എഫ് എസ് എന്ന് വിളിക്കാം ആ ഷിയർ പ്ലെയിനിലൂടെയുള്ള ഫോഴ്സിനെ നമ്മൾ എഫ് എസ് എന്ന് വിളിക്കും അതിന് നോർമലായിട്ടുള്ള ഫോഴ്സിനെ നമ്മൾ എഫ് എൻ എന്ന് വിളിക്കും അതിൻ്റെ റിസൾട്ടൻ ഫോഴ്സിനെ നമ്മൾ ആർ ഡാഷ് എന്ന് വിളിക്കും ഒരു കാര്യം ശ്രദ്ധിക്കണം ഈ ആർ ഡാഷും ആറും ഒരേ ലൈനിലായിരിക്കും ആക്ട് ചെയ്യുന്നത് ഇപ്പോൾ ഈ ആർ ഡാഷിൻ്റെ ആറിൻ്റെ ലൈൻ ഓഫ് ആക്ഷൻ ഞാൻ കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ അതെന്തായിരിക്കും ഒരേ ലൈനിലായിട്ടായിരിക്കും വരുന്നത് കേട്ടേ ഇത് ഒരേ ലൈനിലായിരിക്കും എന്ത് ചെയ്യുന്നത് ആർ ഡാഷും ആറും ആക്ട് ചെയ്യുന്നത് അതിൻ്റെ സിഗ്നിഫിക്കൻസ് എന്താണെന്ന് ഞാൻ പറയാം നോക്കി അപ്പോൾ നമ്മൾ ആ ഫിഗറിലോട്ട് തിരിച്ചു വരികയാണെന്നുണ്ടെങ്കിൽ രണ്ട് ഇതായിരുന്നു നമ്മുടെ ഫിഗർ അപ്പോൾ ഇവിടുത്തെ ആ മൂന്ന് ഫോഴ്സായി ഇവിടെ മൂന്ന് ഫോഴ്സായി ആക്ച്വലി രണ്ട് ഫോഴ്സേ ഉള്ളൂ എഫും എൻ യു ഉള്ളൂ അതിൻ്റെ റിസൾട്ടൻ ഫോഴ്സ് ആണ് ആറ് വരുന്നത് ഇവിടെ എഫ് എസും എഫ് എൻ യു ഉള്ളൂ അതിൻ്റെ റിസൾട്ടൻ ഫോഴ്സ് ആണ് ആർ ഡാഷ് വരുന്നത് ആണല്ലോ അപ്പോൾ നമ്മളുടെ ഈ ഈ ടൂൾ ചിപ്പ് വർക്ക് പീസ് ഇൻ്റർഫേസിൽ ഡെവലപ്പ് ചെയ്യുന്നത് നാല് ഫോഴ്സ് ആണ് വരുന്നത് എഫ് എൻ എഫ് എസ് എഫ് എൻ അപ്പോൾ ഈ ഫോഴ്സുകൾ നമുക്ക് മെഷർ ചെയ്യാനായിട്ട് പറ്റത്തില്ല അപ്പോൾ ആക്ച്വലി ഈ നാല് ഫോഴ്സ് ഡെവലപ്പ് ചെയ്യുന്നുണ്ടെങ്കിലും ആ നാല് ഫോഴ്സ് നമുക്ക് മെഷർ ചെയ്യാനായിട്ട് പറ്റത്തില്ല പക്ഷേ നാല് ഫോഴ്സ് നമുക്ക് കിട്ടിയേ തീരൂ നമ്മളൊരു മെഷീൻ കൺസ്ട്രക്ട് ചെയ്യുമ്പോൾ നമുക്ക് ആ ഫോഴ്സുകൾ അവിടെ ഡെവലപ്പ് ചെയ്യുന്ന ഫോഴ്സുകൾ അറിഞ്ഞാൽ മാത്രമേ നമുക്ക് വേണ്ട രീതിയിൽ അതിനെ ഡിസൈൻ ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ സോ ഫോഴ്സുകൾ നമുക്ക് അറിഞ്ഞിരിക്കണം പക്ഷേ നമുക്ക് ഈ ഫോഴ്സുകൾ മെഷർ ചെയ്യാനായിട്ട് പറ്റുമോ ഇല്ല അപ്പോൾ നമ്മളവിടെ ഒരു മെതേഡ് യൂസ് ചെയ്യും ഒരു ഇൻസ്ട്രുമെൻറ്റ് നമ്മളവിടെ കൊണ്ടുവരും ആ ഇൻസ്ട്രുമെൻറ്റിന് പറയുന്ന പേരാണ് ടൂൾ ഡയനാമോമീറ്റർ എന്ന് പറയും ഇതിപ്പോൾ നമ്മളുടെ ഒരു ലെയ്ത്തിലുള്ള ടൂൾ ഡയനാമോമീറ്റർ ആണ് കാണിച്ചിരിക്കുന്നത് അപ്പോൾ ഇവിടെ നിന്ന് പറയുമ്പോഴേ നമുക്ക് അറിയാം നമ്മളുടെ ടൂൾ പോസ്റ്റിൽ ടൂൾ ഇരിപ്പുണ്ട് കണ്ട് ഇവിടെയും ടൂൾ പോസ്റ്റ് ഉണ്ട് ആ ടൂൾ പോസ്റ്റിൽ ടൂൾ ഇരിപ്പുണ്ട് പക്ഷേ ടൂൾ പോസ്റ്റ് വെച്ചേക്കുന്നത് എവിടെയാണെന്ന് നോക്കിയേ തേണ്ടേ വേറെ ഒരു പുതിയൊരു സാധനത്തിൻ്റെ പുറത്താണ് നമ്മളുടെ ടൂൾ പോസ്റ്റ് വെച്ചേക്കുന്നത് അവിടെ നമ്മൾ ആ ടോപ്പ് സ്ലൈഡിൻ്റെ പുറത്തായിരുന്നു നമ്മൾ സാധാരണഗതിയിൽ നമ്മളുടെ ലെയ്ത്തിൽ ടൂൾ പോസ്റ്റ് വെക്കുന്നത് ഇവിടെ ടോപ്പ് സ്ലൈഡ് അല്ല ഇവിടെ വന്നേക്കുന്നതാണ് ടൂൾ ഡയനാമോ മീറ്റർ രണ്ട് ഈ ഒരു ഫിഗർ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളുടെ കാരേജിൽ ടോപ്പ് സ്ലൈഡിൻ്റെ മുകളിലായിട്ട് എന്തുണ്ട് ആ ടൂൾ ഡയനാമോ മീറ്റർ ഉണ്ട് ആ ടൂൾ ഡയനാമോ മീറ്ററിൻ്റെ മുകളിൽ ടൂൾ പോസ്റ്റ് ഉണ്ട് ആ ടൂൾ പോസ്റ്റിലാണ് എന്തിരിക്കുന്നത് ടൂൾ ഇരിക്കുന്നത് പക്ഷേ നമ്മളുടെ ടൂൾ ഡയനാമോ മീറ്റർ കാണിക്കുന്നത് വേറെ മൂന്ന് ഫോഴ്സുകളാണ് നമുക്ക് ടൂൾ ഡയനാമോ മീറ്ററിൽ നിന്ന് കിട്ടുന്നത് വേണ്ടേ ആ ടൂൾ ഡയനാമോ മീറ്ററിൽ നിന്ന് കിട്ടുന്ന മൂന്ന് ഫോഴ്സുകളാണ് ഇവിടെ കാണിച്ചേക്കുന്നത് അതിലിപ്പം ഫസ്റ്റ് ഫോഴ്സ് വേണ്ട ഇപ്പം നമുക്ക് ആദ്യം ത്രസ്റ്റ് ഫോഴ്സിൽ നിന്ന് നോക്കാം ത്രസ്റ്റ് ഫോഴ്സ് എന്ന് പറയുമ്പോൾ ഇതാണ് നമ്മളുടെ ടൂൾ ഈ ടൂളിനെ നമ്മൾ അങ്ങോട്ട് നമ്മൾ ആ ലെഫ്റ്റിലോട്ടാണ് എന്ത് ചെയ്യുന്നത് ഫീഡ് ചെയ്യുന്നത് അപ്പോൾ ഫീഡ് ചെയ്യുന്നതിൻ്റെ ഓപ്പോസിറ്റ് ആയിട്ടായിരിക്കും എന്ത് ഡെവലപ്പ് ചെയ്യുന്നത് ത്രസ്റ്റ് ഫോഴ്സ് ഒരു കാര്യം ശ്രദ്ധിക്കണം നമ്മളിവിടെ കൺസിഡർ ചെയ്യാൻ പോകുന്നത് എല്ലാം എന്താണ് റിയാക്ഷൻ ഫോഴ്സ് ആണ് അപ്പോൾ നമ്മൾ ആക്ച്വലി അങ്ങോട്ടാണ് ഫീഡ് കൊടുക്കുന്നത് ആ ഫീഡിൻ്റെ റിയാക്ഷനായിട്ടാണ് എന്ത് വരുന്നത് ആ ചുവന്ന ഫോഴ്സ് വരുന്നത് ത്രസ്റ്റ് ഫോഴ്സ് വരുന്നത് ഇനി നമ്മൾ അകത്തോട്ട് എന്ത് ചെയ്യും ഒരു ഡെപ്ത് ഓഫ് കട്ട് കൊടുക്കത്തില്ലേ നമ്മൾ അകത്തോട്ട് കയറ്റി കയറ്റിയല്ലേ ഇതിനെ കട്ട് ചെയ്യുന്നത് അപ്പോൾ അകത്തോട്ട് കയറ്റുമ്പം അതിനൊരു റിയാക്ഷൻ വരത്തില്ലേ ആ ഒരു റിയാക്ഷൻ്റെ ഫലമായിട്ട് വരുന്ന ഫോഴ്സാണ് ആ പച്ച ഫോഴ്സ് അതെന്താണ് റേഡിയൽ ഡയറക്ഷനുള്ള ഫോഴ്സാണ് അതിനെ നമ്മൾ എന്തെന്ന് വിളിക്കും റേഡിയൽ ഫോഴ്സ് എന്ന് വിളിക്കും ഇനി അടുത്തത് ഇതിങ്ങനെ മുകളിലോട്ട് അല്ലേ വരുന്നത് നമ്മുടെ ടൂൾ ഇങ്ങനെ കയറുന്നതിനനുസരിച്ച് ഇവിടെ നിന്ന് എന്ത് ചെയ്യുന്നുണ്ട് നമ്മുടെ ടൂളിൻ്റെ മുകളിൽ നിന്ന് എന്ത് ചെയ്യുന്നുണ്ട് ചിപ്പ് റിമൂവായി പോകുന്നുണ്ട് ആണല്ലോ അപ്പോൾ ചിപ്പ് റിമൂവായി പോകുമ്പോൾ ഈ ചിപ്പ് എന്ത് ചെയ്യുന്നുണ്ട് ഒരു ഫോഴ്സ് നമ്മുടെ ടൂളിൽ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് ആണല്ലോ ആ ഒരു ഫോഴ്സ് ആ ഒരു റിയാക്ഷൻ ഫോഴ്സിനെയാണ് നമ്മളത് വിളിക്കുന്നത് കട്ടിങ് ഫോഴ്സ് എന്ന് വിളിക്കുന്നത് ആ ചിപ്പ് നമ്മുടെ ടൂളിലോട്ട് പ്രൊവൈഡ് ചെയ്യുന്ന റിയാക്ഷൻ ഫോഴ്സ് ഇതേണ്ടേ അതെന്ന് പറയുമ്പം ചിപ്പ് മുകളിലല്ലേ വരുന്നത് ചിപ്പ് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതേണ്ടേ നമ്മുടെ ആ ടൂളിൻ്റെ മുകളിലായിട്ടാണ് ചിപ്പ് വരുന്നത് സോ ആ ചിപ്പിൽ നിന്ന് ടൂളിലോട്ടുള്ള ഒരു പെർപെൻഡിക്കുലർ ഫോഴ്സ് അതിനെയാണ് എന്തെന്ന് വിളിക്കുന്നത് കട്ടിങ് ഫോഴ്സ് എന്ന് വിളിക്കുന്നത് അങ്ങനെ നമുക്ക് മൂന്ന് ഫോഴ്സ് കിട്ടും ആക്ച്വലി ഈ മൂന്ന് ഫോഴ്സുകളാണ് ആര് മെഷർ ചെയ്യുന്നത് ടൂൾ ഡയനാമോ മീറ്റർ മെഷർ ചെയ്യുന്നത് പക്ഷേ നമുക്ക് വേണ്ടതെന്ന് പറയുമ്പോൾ ഏതൊക്കെയായിരുന്നു നമുക്ക് ഈ എഫ് എസും എന്നും എഫ് എന്നും അതുപോലെ തന്നെ എഫും ആയിരുന്നു വേണ്ടിയിരുന്നത് നമുക്ക് ഈ നാല് ഫോഴ്സുകളായിരുന്നു നമുക്ക് വേണ്ടിയിരുന്നത് പക്ഷേ ഈ നാല് ഫോഴ്സ് ആണോ കിട്ടിയത് അല്ല പക്ഷേ നമുക്ക് വേറെ മൂന്ന് ഫോഴ്സുകളാണ് നമുക്കിവിടെ കിട്ടിയിട്ടുള്ളത് ഈ മൂന്ന് മ്യൂച്വലി പെർപെൻഡിക്കുലർ ഡയറക്ഷനുള്ള ഫോഴ്സുകളാണ് നമുക്ക് ഇവിടെ നിന്ന് കിട്ടിയേക്കുന്നത് പക്ഷേ നമ്മൾ ചെയ്യാൻ പോകുന്നത് ഈ ഫോഴ്സുകളിൽ നിന്ന് നമ്മൾ ആരെ കണ്ടുപിടിക്കും ആ അറിയാത്ത ഫോഴ്സുകളെ കണ്ടുപിടിക്കും പക്ഷേ ഒരു കാര്യം കൂടെ ശ്രദ്ധിക്കണം ഈ ഒരു റേഡിയൽ ഫോഴ്സിൻ്റെ മാഗ്നിറ്റ്യൂഡ് എന്താണ് വളരെ കുറവാണ് അതുപോലെ അതുകൊണ്ട് നമ്മൾ ചെയ്യുന്ന ആ റേഡിയൽ ഫോഴ്സിനെ എന്ത് ചെയ്യും നെഗ്ലക്ട് ചെയ്യും അതുപോലെ ഇതിപ്പോൾ ഒരു ത്രീ ഡി സിസ്റ്റമാണ് നമ്മൾ ഈ ത്രീ ഡി എന്താക്കുവാണ് ടു ഡി ആക്കുകയാണ് അപ്പോൾ ടു ഡി ആക്കുമ്പോഴത്തേലും എന്ത് സംഭവിക്കും ആ റേഡിയൽ ഫോഴ്സ് അങ്ങ് പോകും ആ പച്ച ഫോഴ്സ് അങ്ങ് പോകും അപ്പോൾ നമ്മളുടെ സിസ്റ്റത്തിന് നമ്മൾ ഏത് ഫോഴ്സിനെ എടുക്കുന്നുള്ളൂ ഒന്ന് കട്ടിങ് ഫോഴ്സിനെ എടുക്കും അടുത്ത് എന്തെടുക്കും ത്രസ് ഫോഴ്സിനെ എടുക്കും റേഡിയൽ ഫോഴ്സിനെ നമ്മൾ നെഗ്ലക്ട് ചെയ്യുകയാണ് ചെയ്യുന്നത് ദാറ്റ് ആക്ച്വലി ഈ ഒരു മൂന്ന് ഫോഴ്സ് ആയിരുന്നു ഡെവലപ്പ് ചെയ്യുന്നത് ഒന്ന് ത്രസ് ഫോഴ്സ് ഒന്ന് റേഡിയൽ ഫോഴ്സ് ഒന്ന് കട്ടിങ് ഫോഴ്സ്
ഇതുണ്ട് നമ്മുടെ ത്രസ്റ്റ് ഫോഴ്സ് റേഡിയൽ ഫോഴ്സ് കട്ടിംഗ് ഫോഴ്സ് ഇതിൻ്റെ കട്ടിംഗ് ഫോഴ്സ് ആക്ട് ചെയ്യുന്നുണ്ടോ നമ്മുടെ ചിപ്പ് നമ്മുടെ ടൂളിൻ്റെ മുകളിലോട്ട് എക്സേർട്ട് ചെയ്യുന്ന ഫോഴ്സ് അതായത് നമ്മുടെ ചിപ്പ് ചെയ്യുന്നതെന്ന് പറയുമ്പോൾ ടൂളിനെ അങ്ങ് താക്കാനായിട്ടാണ് നോക്കുന്നത് സോ അതാണ് നമ്മുടെ പെർപെൻഡിക്കുലറായിട്ട് ആക്ട് ചെയ്യുന്ന കട്ടിംഗ് ഫോഴ്സ് എന്ന് പറയുന്നത് അപ്പോൾ ഈ മൂന്ന് ഫോഴ്സിൽ നമ്മുടെ റേഡിയൽ ഫോഴ്സിനെ അങ്ങ് നെഗ്ലക്ട് ചെയ്യും ബാക്കി രണ്ട് ഫോഴ്സ് എന്ത് ചെയ്യുന്നുള്ളൂ എക്സിസ്റ്റ് ചെയ്യുന്നുള്ളൂ ആണല്ലോ ഇനി അടുത്ത അനാലിസിസ് ഇച്ചിരി കൂടെ എളുപ്പമാക്കാനായിട്ട് ഞാൻ ചെയ്യുന്നതെന്ന് പറയുമ്പോഴത്തേക്കിന് ഈ ഒരു ത്രസ്റ്റ് ഫോഴ്സിനെയും കട്ടിംഗ് ഫോഴ്സിനെയും ഉള്ള ഈ ഒരു വർക്ക്പീസ് ടൂളിനെ ഞാൻ ചെയ്യുന്നത് ഒരു 90 ഡിഗ്രിയിൽ ഒന്ന് റൊട്ടേറ്റ് ചെയ്യും ആ 90 ഡിഗ്രിയിൽ റൊട്ടേറ്റ് ചെയ്തിരിക്കുന്ന ഫിഗറാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത് ഇത് 90 ഡിഗ്രിയിൽ റൊട്ടേറ്റ് ചെയ്യുമ്പോഴത്തേക്കിന് നമ്മുടെ കട്ടിംഗ് ഫോഴ്സ് ഇപ്പം ഏത് ഡയറക്ഷനിലാണ് വൈ ഡയറക്ഷനിൽ അല്ലെ വെർട്ടിക്കൽ ഡയറക്ഷനിലാണ് ഇത് 90 ഡിഗ്രിയിൽ റൊട്ടേറ്റ് ചെയ്യുമ്പോൾ ഈ കട്ടിംഗ് ഫോഴ്സ് എഫ് സി ഏത് ഡയറക്ഷനിലായി ഹൊറിസോണ്ടൽ ഡയറക്ഷനിലായി മനസ്സിലാവുന്നുണ്ടോ അപ്പോൾ എഫ് സി ഹൊറിസോണ്ടൽ ഡയറക്ഷനിലും ആവും എഫ് ടി ഏത് ഡയറക്ഷനിലും ആവും വെർട്ടിക്കൽ ഡയറക്ഷനിലും വരും അങ്ങനെയാണ് നമ്മൾ എന്ത് ചെയ്യാൻ പോകുന്നത് ഇനി അനാലിസിസ് നടത്താൻ പോകുന്നത് അപ്പോൾ നമുക്ക് കിട്ടിയ ഫോഴ്സുകൾ രണ്ടെണ്ണമായിരുന്നു ഏതൊക്കെയായിരുന്നു ഒന്ന് എഫ് സി ഒന്ന് എഫ് ടി അതിനെ നമ്മൾ റൊട്ടേറ്റ് ചെയ്ത ഫിഗറാണ് ഇവിടെ കാണിച്ചേക്കുന്നത് അപ്പോൾ റൊട്ടേറ്റ് ചെയ്യപ്പെട്ടേന് കാരണം നമുക്ക് ഈ ഒരു ഇതിൻ്റെ ഫിഗർ അല്ല ഇവിടെ കാണിച്ചേക്കുന്നത് വേണ്ട ഇതിന് കറസ്പോണ്ടിങ് ആയിട്ടുള്ള ഫിഗറാണ് ഇവിടെ കാണിച്ചേക്കുന്നത് ആണല്ലോ അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത് അതിനെ റൊട്ടേറ്റ് ചെയ്ത് എടുത്തേക്കുന്നത് അപ്പോൾ റൊട്ടേറ്റ് ചെയ്യുമ്പോഴത്തേക്കിന് എഫ് സി എന്തായി ഹൊറിസോണ്ടലായി എഫ് ടി എന്തായി പെർപെൻഡിക്കുലറായി അപ്പോൾ എഫ് സി എന്ന് പറഞ്ഞൊരു ഫോഴ്സായി എഫ് ടി എന്ന് പറഞ്ഞൊരു ഫോഴ്സായി അപ്പോൾ ഈ രണ്ട് ഫോഴ്സുകളുമാണ് നമ്മൾ മെഷർ ചെയ്യുന്നത് എഫ് സി എഫ് ടി നമ്മൾ എന്ത് ചെയ്യും മെഷർ ചെയ്യും ആ ഫോഴ്സിൽ നിന്ന് നമ്മൾ എന്ത് ചെയ്യും ബാക്കി അൺനോൺ ആയിട്ടുള്ള ഫോഴ്സുകൾ കണ്ടുപിടിക്കും ഒരു കാര്യം കൂടെ ശ്രദ്ധിക്കണം ഇതിൻ്റെ റിസൾട്ടൻ്റ് എന്താണ് ആർ ഡബിൾ ഡാഷ് എന്നാണ് ഞാനിവിടെ ഇതിൻ്റെ റിസൾട്ടൻറ്റിനെ കൊടുത്തേക്കുന്നത് അടുത്തായിട്ട് നമ്മുടെ ചിപ്പിൻ്റെ ഫ്രീ ബോഡി ഡയഗ്രാം വരച്ചേക്കുകയാണ് അപ്പോൾ ഫ്രീ ബോഡി ഡയഗ്രാം വരയ്ക്കാനായിട്ട് നമ്മുടെ ചിപ്പ് മാത്രം എടുത്ത് വരച്ചേക്കുകയാണ് വേണ്ട ചിപ്പ് മാത്രം എടുത്ത് വരച്ചു പിന്നെ അവിടെ ഡെവലപ്പ് ചെയ്യുന്ന ഫോഴ്സസും അപ്പോൾ ഒന്ന് നമ്മുടെ എഫ് എന്ന് പറഞ്ഞ ഫ്രിക്ഷൻ ഫോഴ്സ് എൻ എന്ന് പറഞ്ഞ നോർമൽ ഫോഴ്സ് ആർ എന്ന് പറഞ്ഞ റിസൾട്ടൻറ്റ് അതുപോലെ തന്നെ ഇവിടെ വരുവാണെന്നുണ്ടെങ്കിൽ നമ്മളുടെ ആ ഷിയർ പ്ലെയിൻ്റെ അവിടെ വരുവാണെന്നുണ്ടെങ്കിൽ അവിടെ എഫ് എസ് എന്ന് പറഞ്ഞ ഒരു ഷിയർ ഫോഴ്സ് അതിൻ്റെ നോർമൽ ഫോഴ്സ് എഫ് എൻ പിന്നെ അവിടുത്തെ റിസൾട്ടൻ്റ് എന്ന് പറയുന്നത് ആർ ഡാഷ് അപ്പോൾ ഇത്രയും ഫോഴ്സുകളാണ് നമുക്ക് വരുന്നത് അപ്പോൾ നമുക്ക് എഫ് എൻ എഫ് എസ് എഫ് എൻ ഈ നാല് ഫോഴ്സാണ് അവിടെ ആക്ച്വലി ഡെവലപ്പ് ചെയ്യുന്നത് പക്ഷേ നമ്മൾ ടൂൾ ഡൈനാമോമീറ്റർ യൂസ് ചെയ്ത് കണ്ടുപിടിക്കുന്ന എന്താണ് എഫ് എസും എഫ് ടി എന്നും പറഞ്ഞ കട്ടിംഗ് ഫോഴ്സും ത്രസ്റ്റ് ഫോഴ്സുമാണ് നമ്മൾ മെഷർ ചെയ്തെടുക്കുന്നത് അപ്പോൾ നമുക്ക് ഈ മെഷർ ചെയ്തെടുക്കുന്ന ഫോഴ്സിൽ നിന്ന് ഈ ഡെവലപ്പ് ചെയ്ത ഫോഴ്സുകൾ കണ്ടുപിടിക്കണം അതിനായിട്ടുള്ള ഒരു മെത്തേഡാണ് എന്തെന്ന് പറയുന്നത് മെർച്ചൻറ്റ് സർക്കിൾ എന്ന് പറയുന്നത് മെർച്ചൻറ്റ് സർക്കിൾ വരയ്ക്കാനായിട്ട് നമ്മൾ ചെയ്യുന്നത് നമ്മൾ ഈ ഫോഴ്സുകൾ നമ്മൾക്കിപ്പം മൊത്തത്തിൽ 6 ഫോഴ്സാണ് വരുന്നത് റിസൾട്ടൻ്റ് ഫോഴ്സ് കൂടാതെ എഫ് എസ് ഉണ്ട് എഫ് എൻ ഉണ്ട് എഫ് ഉണ്ട് എൻ ഉണ്ട് എഫ് സി ഉണ്ട് എഫ് ടി ഉണ്ട് ഈ 6 ഫോഴ്സുകളും നമ്മൾ ഒരു സർക്കിളിലാണ് എന്ത് ചെയ്യാൻ പോകുന്നത് റെപ്രസെൻറ്റ് ചെയ്യാനായിട്ട് പോകുന്നത് അതായത് ആദ്യം ഞാൻ ചെയ്യാൻ പോകുന്നത് അതായത് ഈ എഫും എന്നൂടെ റെപ്രസെൻറ്റ് ചെയ്യാൻ പോകുന്ന ഒരു സർക്കിളിൽ ആ സർക്കിൾ എങ്ങനെയാണ് വരയ്ക്കുന്നതെന്ന് ജസ്റ്റ് പറയാം ഇതൊന്ന് കഴിഞ്ഞിട്ട് പറയാം അപ്പോൾ ആദ്യം ആ ഒരു സർക്കിളിനകത്ത് എന്തൊക്കെയാണ് വരുന്നത് നമുക്ക് നോക്കാം അപ്പോൾ എഫും എന്നും ഞാൻ രണ്ട് ആ സർക്കിളിൽ റെപ്രസെൻറ്റ് ചെയ്യാൻ പോവാണ് അപ്പോൾ അത് ടൂളിൻ്റെ സൈഡിലായിരുന്നു ആക്ച്വലി എഫും എന്നും ഉണ്ടായിരുന്നത് ആ എഫിനെ എന്നെ ഞാൻ ചെയ്തു ഇനി താഴോട്ട് എടുത്തു ആണല്ലോ ആ ഒരു ഇൻ്റർഫേസിൽ വെച്ചിട്ടാണ് ഞാൻ വരയ്ക്കുന്നത് അപ്പോൾ ഇവിടെ എഫ് ഐ ആ എഫിനെ ഞാൻ ഇനി താഴോട്ട് എടുത്തു ആക്ച്വലി ഇവിടെ ആക്ട് ചെയ്യുന്ന എഫ് എന്ത് ചെയ്തു ഇനി താഴോട്ട് എടുത്തു അതുപോലെ അതിൻ്റെ പെർപെൻഡിക്കുലർ ആയിട്ടുള്ള എന്നും വന്നു പിന്നെ എഫിൻ്റെയും എന്നിൻ്റെയും കൂടെ റിസൾട്ടൻ്റ് ആയിട്ടുള്ള ആറും എന്ത് ചെയ്തു ഞാൻ ഇവിടെ മാർക്ക് ചെയ്തു അപ്പോൾ എഫ് ഐ എൻ ഐ ആർ ഐ ആണല്ലോ ഇനി അടുത്തായിട്ട് എനിക്ക് വേണ്ട എഫ് എസ് മാർക്ക് ചെയ്യണം എഫ് എൻ മാർക്ക് ചെയ്യണം പക്ഷേ എഫ് എസ് മാർക്ക് ചെയ്യാനായിട്ടാണെന്നുണ്ടെങ്കിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം റിസൾട്ടൻറ്റിൻ്റെ ഡയറക്ഷൻ നോക്കിയേ റിസൾട്ടൻ്റ് ഇങ്ങോട്ടാണ് ഇരിക്കുന്നത് പക്ഷേ എഫ് എസിൻ്റെ റിസൾട്ടൻ്റ് എങ്ങനെയാ മുകളിലോട്ടാണ് ഇരിക്കുന്നത് മനസ്സിലാവുന്നുണ്ടോ സോ ഇവിടെ എഫ് എസ് വരയ്ക്കുമ്പം എങ്ങനെ വേണം ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ വേണം വരയ്ക്കാനായിട്ട് കാരണം ഇവിടെ നമ്മൾ ആദ്യം എഫിൻ്റെ എന്നിൻ്റെയും കൂടെ വെച്ചിട്ടാണ് റിസൾട്ടൻ്റ് നമ്മൾ ഫിക്സ് ചെയ്തിരിക്കുന്നത് ഒരു കാര്യം ശ്രദ്ധിക്കണം വേണ്ട ഇവിടെ നമ്മൾ ചെയ്യാൻ പോകുന്നതെന്ന് പറയുമ്പോഴത്തേക്കിന് നമ്മൾ ഈ ഒരു ചിപ്പിനെ ഒരു റിജിഡ് ബോഡി ആയിട്ടാണ് എന്ത് ചെയ്യുന്നത് കൺസിഡർ ചെയ്യുന്നത് ഇതൊരു റിജിഡ് ബോഡി ആയിട്ടാണ് നമ്മൾ കൺസിഡർ ചെയ്യുന്നത് അപ്പോൾ ഈ ഒരു റിജിഡ് ബോഡിയിലുള്ള നെറ്റ് ഫോഴ്സുകൾ എന്തായിരിക്കും സീറോ ആയിരിക്കും അപ്പോൾ നെറ്റ് ഫോഴ്സ് സീറോ ആകണം എന്നുണ്ടെങ്കിൽ ഇവിടുത്തെ നെറ്റ് ഫോഴ്സ് എന്താണ് ആർ ഡാഷ് ആണ് അതായത് നമ്മുടെ ചിപ്പും വർക്കൗട്ട് എടുക്കുമ്പോൾ ആ ഒരു ജംഗ്ഷനിൽ വരുന്ന നെറ്റ് ഫോഴ്സ് എന്ന് പറയുന്നത് ആർ ഡാഷ് ആണ് ഇനി അടുത്ത ചിപ്പും നമ്മുടെ ടൂളൂടെ എടുക്കുമ്പോൾ ആ ഒരു ഇൻ്റർഫോസ് ഫേസിൽ വരുന്ന നെറ്റ് ഫോഴ്സ് എന്ന് പറയുന്നത് ആർ ആണ് അപ്പോൾ ഈ രണ്ട് റിസൾട്ടൻ്റ് ഫോഴ്സും എന്തായിരിക്കണം ഈക്വൽ ആൻഡ് ഓപ്പോസിറ്റ് ആയിരിക്കണം എന്നാൽ മാത്രമേ നമ്മുടെ ചിപ്പിലുള്ള നെറ്റ് ഫോഴ്സ് എന്താകത്തുള്ളൂ സീറോ ആകത്തുള്ളൂ അപ്പോൾ ഇവിടെ ഒരു ഇക്വിലിബ്രിയം കണ്ടീഷൻ വരണം എന്നുണ്ടെങ്കിൽ ആ ഒരു നെറ്റ് ഫോഴ്സ് എന്തായിരിക്കണം സീറോ ആയിരിക്കണം നമ്മുടെ ചിപ്പ് ഇക്വിലിബ്രിയത്തിലായിരിക്കണം എന്നുണ്ടെങ്കിൽ സോ ആ ഇക്വിലിബ്രിയത്തിലാകണം എന്നുണ്ടെങ്കിൽ നെറ്റ് ഫോഴ്സ് സീറോ ആകാനായിട്ട് ഈ ആർ ഡാഷും ആറും എന്തായിരിക്കണം ഈക്വൽ ആയിരിക്കണം അതുപോലെ എന്തായിരിക്കണം ഓപ്പോസിറ്റ് ആയിരിക്കണം
എന്നാലും അത് ക്യാൻസൽ ആയിട്ട് ഇവിടെ നെറ്റ് ഫോഴ്സ് സീറോ വരത്തുള്ളൂ. സോ ആർ ഡാഷ് മാറും എന്താണ്, സെയിം ആണ്, അതുപോലെ ഓപ്പോസിറ്റ് ഡയറക്ഷൻ ആണ്. അപ്പോൾ നമ്മൾ ആദ്യം മാർക്ക് ചെയ്തേക്കുന്ന ആർ ആണ്. അടുത്തായിട്ട് നമ്മളിവിടെ എഫ് എസും എഫ് എന്നും മാർക്ക് ചെയ്യാൻ പോവാണ്. പക്ഷേ എഫ് എസ് എഫ് എന്നും മാർക്ക് ചെയ്യുമ്പോൾ അതിൻ്റെ റിസൾട്ടൻ്റ് എന്താണ്, ആർ ഡാഷ് ആണ്. പക്ഷേ നമുക്കറിയാം ആർ ഡാഷ് മാറും എന്താണ്, ഓപ്പോസിറ്റ് ആണ്. സോ നമ്മൾ എന്ത് ചെയ്യാൻ പോവാണ്, ഇവിടെ ആർ ഡാഷിന് പകരം ആറിൽ കൊണ്ടുവന്നിട്ടാണ് എഫ് എസിനെയും എഫ് എന്നിനെയും പ്ലേസ് ചെയ്യാനായിട്ട് പോകുന്നത്. സോ എഫ് എസും എഫ് എന്നും എങ്ങനെ ആയിരിക്കണം, ഓപ്പോസിറ്റ് ആയിട്ടായിരിക്കണം എടുക്കേണ്ടത്. സോ എഫ് എസ് എന്തായി, ഓപ്പോസിറ്റിൻ ഡയറക്ഷനായി. എഫ് എന്നും എന്തായി, ഓപ്പോസിറ്റിൻ ഡയറക്ഷനായി ആണല്ലോ. ഇനി അടുത്തെന്ന് പറയുമ്പോഴേ നമ്മുടെ കട്ടിംഗ് ഫോഴ്സിൻ്റെയും ത്രസ്റ്റ് ഫോഴ്സിൻ്റെയും റിസൾട്ടൻറ്റ് ആ ഡബിൾ ഡാഷ് ആയിരുന്നു നമ്മൾ എടുക്കുന്നത്. പക്ഷേ ആ ഡബിൾ ഡാഷ് എടുക്കുമ്പോഴും ആ ഡബിൾ ഡാഷിൻ്റെ ഡയറക്ഷൻ മുകളിലോട്ടാണ്, പക്ഷേ ഇപ്പോൾ താഴോട്ടല്ലേ ഇരിക്കുന്നത്. സോ താഴോട്ട് ഇരിക്കുന്നതുകൊണ്ട് ആ എഫ് സിയുടെയും എഫ് ടിയുടെയും ഡയറക്ഷൻ എന്ത് ചെയ്ത് നമ്മൾ മാറ്റി. നമ്മുടെ റൈറ്റിലോട്ട് ആക്ട് ചെയ്യുന്ന എഫ് സി ഇപ്പോൾ എന്ത് ചെയ്യണം, ലെഫ്റ്റിലോട്ട് വേണം ആക്ട് ചെയ്യാനായിട്ട്. സോ ലെഫ്റ്റിലോട്ട് എഫ് സി ആക്ട് ചെയ്യുന്നു, അതുപോലെ മുകളിലോട്ട് ആക്ട് ചെയ്ത് എഫ് ടി എന്ത് ചെയ്തു, താഴോട്ട് ആക്ട് ചെയ്തു. അപ്പോൾ ഒന്നുമില്ല, നമ്മൾ ആറ് ഫോഴ്സിൽ ഒരു സർക്കിളിൽ റെപ്രസെൻറ്റ് ചെയ്തേക്കുവാണ്. അപ്പോൾ ആദ്യം എഫ് എന്നും വരച്ചു, അതിൻ്റെ റിസൾട്ടൻറ്റ് ആറും വരച്ചു ആണല്ലോ. ഈ റിസൾട്ടൻറ്റിൻ്റെ അവിടെ ആണ് ഓരോന്നും കൊണ്ടുവന്ന് വെക്കുന്നത്. കാരണം ഈ ഫോഴ്സിൻ്റെ എല്ലാം റിസൾട്ടൻറ്റ് എന്തായിരിക്കും, സെയിം ആയിരിക്കും. ഈ ഒരു ചിപ്പ് ഇക്വിലിബ്രിയത്തിലാവണം എന്നുണ്ടെങ്കിൽ ഈ രണ്ട് ഫോഴ്സ് എന്തായിരിക്കണം, ഈക്വൽ ആയിരിക്കണം. അതുപോലെ തന്നെ എഫ് സിയും എഫ് ടിയും കാരണമുള്ള റിസൾട്ടൻറ്റ് ഫോഴ്സ് എന്തായിരിക്കും, ആ നേരത്തെ റിസൾട്ടൻറ്റ് ഫോഴ്സിന് ഈക്വൽ ആയിരിക്കും. സോ ഇവിടെ ഈ മൂന്നിൻ്റെയും റിസൾട്ടൻറ്റ് ഫോഴ്സ് എന്തായിരിക്കും, സെയിം ആയിരിക്കും. സോ അതുകൊണ്ട് ആ ഒരു റിസൾട്ടൻറ്റ് ഫേസിൽ റിസൾട്ടൻറ്റ് ഫോഴ്സിനെ ബേസ് ചെയ്തിട്ടാണ് നമ്മൾ ഫോഴ്സ് കൊണ്ടുവന്ന് വെക്കുന്നത്. അപ്പോൾ എഫ് വന്നു, എൻ വന്നു, റിസൾട്ടൻറ്റ് വന്നു. ഇനി ആ റിസൾട്ടൻറ്റിൽ നമ്മൾ എഫ് എസും എഫ് എൻ കൊണ്ടുവച്ചു, പക്ഷേ റിസൾട്ടൻറ്റിൻ്റെ ഡയറക്ഷൻ ഓപ്പോസിറ്റ് ആയതുകൊണ്ട് എഫ് എസിൻ്റെയും എഫ് എന്നിൻ്റെ ഡയറക്ഷൻ എന്തായി, ഓപ്പോസിറ്റ് ആയി. അതുപോലെ തന്നെ റിസൾട്ടൻറ്റിൻ്റെ ഡയറക്ഷൻ ഓപ്പോസിറ്റ് ആയതുകൊണ്ട് എഫ് സിയുടെയും എഫ് ടിയുടെയും ഡയറക്ഷൻ എന്തായി, ഓപ്പോസിറ്റ് ആയി. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ഈ ഒരു കേസിൽ മോർ സർക്കിൾ വരച്ചേക്കുന്നത്. ഇനിയിപ്പോൾ വേറൊരാൾ എഫ് എസും എഫ് എന്നും ആണ് ആദ്യം വരയ്ക്കുന്നതെന്ന് വിചാരിച്ചു. ഇതേണ്ടേ, അപ്പോൾ ആദ്യം എഫ് എസും എഫ് എന്നും വരച്ചു, അതിൻ്റെ റിസൾട്ടൻറ്റ്. അപ്പോൾ എഫ് എസിൻ്റെ ഡയറക്ഷൻ ഇങ്ങനെ, എഫ് എൻ്റെ ഡയറക്ഷൻ അതിന് പെർപെൻഡിക്കുലറായിട്ട്. അപ്പോൾ എഫ് എസ് വരച്ചു, എഫ് എൻ അതിന് പെർപെൻഡിക്കുലറായിട്ട് വരച്ചു, അതിൻ്റെ റിസൾട്ടൻ്റ് എന്ന് പറയുമ്പോൾ മുകളിലോട്ട്, അതും എന്ത് ചെയ്തു, വരച്ചു, റിസൾട്ടൻറ്റും വരച്ചു. ഇനി അടുത്തായിട്ട് വരയ്ക്കാൻ പോകുന്നത് ഇതേണ്ടേ, നമ്മുടെ ഫ്രിക്ഷൻ ഫോഴ്സും നോർമൽ ഫോഴ്സും ആണ് വരയ്ക്കാൻ പോകുന്നത്. പക്ഷേ ഫ്രിക്ഷൻ ഫോഴ്സിൻ്റെയും നോർമൽ ഫോഴ്സിൻ്റെയും റിസൾട്ടൻറ്റിൻ്റെ ഡയറക്ഷൻ എന്താണ്, ഇതിന് ഓപ്പോസിറ്റ് അല്ലേ. പക്ഷേ ആദ്യം നമ്മൾ ഈ ഒരു റിസൾട്ടൻറ്റ് കൊണ്ടുവന്നു, മുകളിലോട്ടുള്ള റിസൾട്ടൻറ്റ് കൊണ്ടുവന്ന് ഫിക്സ് ചെയ്തു. സോ ഇവിടെ എഫും എന്നും വരയ്ക്കുമ്പം എങ്ങനെ വേണം വരയ്ക്കാനായിട്ട്, ഈ ഡയറക്ഷൻ ഓപ്പോസിറ്റ് ആയിട്ട് വേണം വരയ്ക്കാനായിട്ട്. ആ എഫിനെ എന്നിനെ നമ്മൾ ഇനി താഴോട്ട് കൊണ്ടുവരും. പക്ഷേ താഴോട്ട് കൊണ്ടുവരുമ്പം ഡയറക്ഷൻ എന്ത് ചെയ്യണം, മാറ്റണം. കാരണം ഈ ഒരു റിസൾട്ടൻറ്റിലോട്ടാണ് നമ്മൾ എഫും എന്നും കൂട്ടി ചേർക്കുന്നത്. അപ്പോൾ ഈ റിസൾട്ടൻറ്റ് ഈ റിസൾട്ടൻറ്റിൻ്റെ എന്താണ്, ഓപ്പോസിറ്റിലല്ലേ ഇരിക്കുന്നത്. സോ മുകളിലോട്ടാണ് ഇപ്പോൾ റിസൾട്ടൻറ്റ് ആക്ട് ചെയ്യുന്നത്. സോ എഫിൻ്റെ എന്നിൻ്റെ ഡയറക്ഷൻ എന്ത് ചെയ്യണം, തിരിയണം. എഫിൻ്റെ ഡയറക്ഷൻ ഇനി മുകളിലോട്ടായിരിക്കണം, എന്നിൻ്റെ ഡയറക്ഷൻ എന്ത് ചെയ്യണം, ഈ ഒരു റൈറ്റിലോട്ടായിരിക്കണം. സോ അതുകൊണ്ടാണ് അത് മുകളിലോട്ട് പോയി, എന്നിൻ്റെ ഡയറക്ഷൻ എന്തായി, റൈറ്റിലോട്ട് പോയി. ഇനി അടുത്ത് എഫ് സിയും എഫ് ടി ഇവിടെ കൊണ്ടുവന്ന് വെക്കണ്ടേ, തേണ്ടേ എഫ് സിയുടെയും എഫ് ടിയുടെയും റിസൾട്ടൻ്റ് എങ്ങനെയാ നോക്കിയേ, തേണ്ടേ ഈ റിസൾട്ടൻറ്റിൻ്റെ ഡയറക്ഷനിൽ തന്നെയാണ് എഫ് സിയുടെയും എഫ് ടിയുടെയും റിസൾട്ടൻറ്റ് വന്നേക്കുന്നത്. സോ എഫ് സിയുടെയും എഫ് ടിയുടെയും ഡയറക്ഷൻ മാറണോ, വേണ്ട. അപ്പോൾ എഫ് സിയും എഫ് ടിയും കൊണ്ട് നമ്മൾ എന്ത് ചെയ്തു, പ്ലേസ് ചെയ്തു. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ ഡയറക്ഷൻ എന്ത് ചെയ്യുന്നത്, ഡിറ്റർമിൻ ചെയ്യുന്നത്. ഇനി നമുക്ക് എങ്ങനെ ഒരു മെർച്ചൻറ്റ് സർക്കിൾ നമുക്ക് ഗ്രാഫിക്കലി വരയ്ക്കാമെന്ന് നോക്കാം. ഇതുണ്ട്, ഈ ഒരു മെർച്ചൻറ്റ് സർക്കിളാണ് നമ്മൾ വരയ്ക്കാനായിട്ട് പോകുന്നത്. അതായത് നമ്മുടെ എഫിൻ്റെയും എന്നിൻ്റെയും ഡയറക്ഷൻ അതുപോലെ നിർത്തിയിട്ട് ബാക്കി ഡയറക്ഷൻ റിവേഴ്സ് ചെയ്യുന്ന ഡയഗ്രാം. എഫ് എന്നാണ് നമ്മൾ ബേസായിട്ട് എടുക്കുന്നത് ആണല്ലോ. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് വരയ്ക്കാനായിട്ട് ആദ്യം നമ്മളൊരു എക്സും വൈയും വരയ്ക്കും. നമ്മൾ മെഷർ ചെയ്യുന്ന ഏതൊക്കെ ഫോഴ്സായിരുന്നു, രണ്ട് ഫോഴ്സായിരുന്നു നമുക്ക് കിട്ടുന്നത്, എഫ് സിയും എഫ് ടിയും മാത്രമേ നമുക്ക് കിട്ടത്തുള്ളൂ. അത് വെച്ചിട്ട് വേണം ബാക്കി ഫോഴ്സുകൾ നമുക്ക് കണ്ടുപിടിക്കാനായിട്ട്. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒരു എക്സും വൈയും വരച്ചു, അതിനുശേഷം ഒരു എഫ് സിയും എഫ് ടി എന്ത് ചെയ്യാൻ പോവാ, മാർക്ക് ചെയ്യാൻ പോവാ. കാരണം എഫ് സിയും എഫ് ടിയും നമുക്ക് ടൂൾ ഡൈനാമോമീറ്ററിൽ നിന്ന് കിട്ടും. അപ്പോൾ ഒരു എക്സ് വൈ പ്ലെയിൻ നമ്മൾ വരച്ചിട്ട് വേണ്ടേ, എഫ് സി മാർക്ക് ചെയ്തു, എഫ് ടി നമ്മൾ എന്ത് ചെയ്തു, മാർക്ക് ചെയ്തു. ഇനി അടുത്തായിട്ട് ചെയ്യുന്നത് ഇതിൻ്റെ റിസൾട്ടൻറ്റ് വരയ്ക്കുകയാണ്. അപ്പോൾ റിസൾട്ടൻറ്റ് കിട്ടാനായിട്ട് ഈ ഒരു രണ്ടുകൂടെ എന്ത് ചെയ്താൽ മതി, മാർക്ക് ചെയ്താൽ മതി. ഈ എഫ് സി എഫ് ടി നമുക്ക് ടൂൾ ഡൈനാമോമീറ്ററിൽ നിന്ന് കിട്ടുന്ന വാല്യു ആണ്, അതിനെ നമ്മൾ സ്കെയിൽ ചെയ്താണ് എന്ത് ചെയ്തിരിക്കുന്നത്, ഇവിടെ വരച്ചിരിക്കുന്നത്. ഇനി നമ്മൾ ആ റിസൾട്ടൻറ്റ് വരച്ചു. ഇപ്പോൾ നമുക്കൊരു ട്രയാങ്കിൾ ആയില്ലേ, ഇനി ചെയ്യേണ്ടത് ഈ ഒരു റിസൾട്ടൻറ്റിൻ്റെ സെൻറ്റർ എന്ത് ചെയ്യുക, കണ്ടുപിടിക്കുക. ആ ഒരു സെൻറ്ററിൽ വെച്ചുകൊണ്ട് വേണ്ടേ ഈ ഒരു ഡിസ്റ്റൻസ്, ഇപ്പോൾ ഇതാണ് അതിൻ്റെ സെൻറ്റർ എന്ന് വിചാരിച്ചു, ഈ ഒരു പോയിന്റ് ആണ് അതിൻ്റെ സെൻറ്റർ. ഇനി ഇത് സെൻറ്റർ ആക്കിക്കൊണ്ട് ഈ ഒരു ഡിസ്റ്റൻസ് എന്ത് ചെയ്യുക, റേഡിയസ് എടുത്തുകൊണ്ട് ഒരു സർക്കിൾ വരയ്ക്കുക. അതായിരിക്കും എന്തെന്ന് പറയുന്നത്, മെർച്ചൻ്റ് സർക്കിൾ എന്ന് പറയുന്നത്. അപ്പോൾ സർക്കിൾ കംപ്ലീറ്റ് ഇല്ല, ഇതിപ്പോൾ നമുക്ക് അറിയാവുന്ന ഫോഴ്സുകളായിരുന്നു. ഇനി നമുക്ക് ബാക്കി അറിയാത്ത ഫോഴ്സ് കണ്ടുപിടിക്കണ്ടേ, അതെങ്ങനെയാണ് കണ്ടുപിടിക്കുന്നത് നമുക്ക് നോക്കാം. അപ്പോൾ അത് കണ്ടുപിടിക്കാനായിട്ട് നമ്മൾ ചെയ്യുന്നത് നമ്മുടെ ടൂളിൻ്റെ ആംഗിൾ നമുക്കറിയാം, ടൂളിൻ്റെ റേക്ക് ആംഗിൾ നമുക്കറിയാം. ആ ടൂളിൻ്റെ റേക്ക് ആംഗിൾ എന്ത് ചെയ്യുക, തേണ്ട ടൂളിൻ്റെ റേക്ക് ആംഗിൾ എന്ന് പറയുമ്പോൾ ആ ടൂൾ, ഇതാണ് നമ്മുടെ ടൂൾ എന്നുണ്ടെങ്കിൽ, തേണ്ട ഇതാണ് നമ്മുടെ
tool നമ്മുടെ നോർമലി ആയിട്ട് മേക്ക് ചെയ്യുന്ന ആംഗിൾ ആ നോർമലി ആയിട്ട് മേക്ക് ചെയ്യുന്ന ആംഗിൾ ആണ് എന്ന് പറയുന്നത് റേക്ക് ആംഗിൾ ആൽഫ എന്ന് പറയുന്നത് സോ ആ ആംഗിൾ നമുക്കറിയാം ഇനി ഒരു ആംഗിളോട് ഉണ്ട് അതെന്ന് പറയുമ്പോൾ എന്താണ് നമ്മുടെ ഷിയർ പ്ലെയിന്റെ ആംഗിൾ ആണ് അതിനെ നമ്മൾ എന്ത് വിളിക്കും ഫൈ എന്ന് വിളിക്കും ഫൈ തൽക്കാലത്തേക്ക് നിൽക്കട്ടെ നമുക്ക് ഈ റേക്ക് ആംഗിൾ എടുക്കാം രണ്ട് അപ്പൊ അതിനായിട്ട് നമ്മൾ ചെയ്യുന്നതെന്ന് പറയുമ്പോഴത്തേക്കിന് അപ്പോൾ എഫ് സി വരച്ചു എഫ് ടി വരച്ചു അതിൻ്റെ റിസൾട്ടൻ്റ് എടുത്തു ഇതിൻ്റെ സെൻറ്റർ എടുത്തു നമ്മൾ എന്ത് ചെയ്തു ബാക്കി ഈ ഒരു ഡിസ്റ്റൻസ് റേഡിയസ് ആക്കിയിട്ട് നമ്മളൊരു സർക്കിൾ വരച്ചു ഇനി നമ്മൾ ടൂളിൻ്റെ റേക്ക് ആംഗിൾ നമ്മൾ എന്ത് ചെയ്തു വരച്ചു അതുകൊണ്ട് ഇപ്പോൾ ടൂൾ ഞാനിവിടെ ജസ്റ്റ് ഒന്ന് വരയ്ക്കുകയാണ് അപ്പോൾ ഇതായിരുന്നു നമ്മുടെ റേക്ക് ആംഗിൾ എന്ന് പറയുന്നത് ആണല്ലോ അപ്പോൾ ഈ ഒരു സർഫസിന് എലോങ് ആയിട്ടല്ലായിരുന്നോ നമ്മുടെ ഫ്രിക്ഷൻ ഫോഴ്സ് ആക്ട് ചെയ്യുന്നത് എഫ് എന്ന് പറഞ്ഞ ഫ്രിക്ഷൻ ഫോഴ്സ് അപ്പോൾ ഇവിടുന്ന് താഴോട്ട് അപ്പോൾ റേക്ക് ആംഗിൾ വരച്ച് കഴിഞ്ഞാൽ അപ്പോൾ നമുക്ക് ആ ടൂളിൻ്റെ ഫേസ് കിട്ടി ആ ടൂളിൻ്റെ ഫേസിൽ കൂടായിരുന്നു നമ്മുടെ എഫ് എന്ന് പറഞ്ഞ ഫോഴ്സ് ആക്ട് ചെയ്തുകൊണ്ടിരുന്നത് ചേട്ടാ നോക്കി അപ്പോൾ നമ്മുടെ ഇതായിരുന്നു നമ്മുടെ ടൂളെന്നുണ്ടായിരുന്നെങ്കിൽ രണ്ട് ആ ടൂളിൻ്റെ ഫേസിലൂടെ അല്ലായിരുന്നു എഫ് എന്ന് പറഞ്ഞ ഫോഴ്സ് ആക്ട് ചെയ്യുന്നത് സോ ആ എഫ് എന്ന് പറഞ്ഞ ഫോഴ്സ് എന്ത് ചെയ്യുക നമുക്ക് വരയ്ക്കുക അപ്പോൾ ആ ടൂളിൻ്റെ ഫേസിലൂടെ നമ്മൾ എന്ത് ചെയ്ത് എഫ് എന്ന് പറഞ്ഞ ഫോഴ്സ് വരച്ച് ഇനി എഫ് എന്ന് പറഞ്ഞ ഫ്രിക്ഷൻ ഫോഴ്സിൻ്റെ പെർപെൻഡിക്കുലറായിട്ട് എൻ എന്ന് പറഞ്ഞൊരു നോർമൽ ഫോഴ്സ് വരുന്നില്ലേ അപ്പോൾ അത് എന്ത് ചെയ്താൽ മതി ഇനി അടുത്ത ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത് ഈ എഫ് എങ്ങനെയാണ് കിട്ടുന്നത് അപ്പോൾ ആ ആംഗിൾ കിട്ടി ആംഗിളിൽ നിന്ന് സർക്കിളിൻ്റെ അറ്റത്തോട്ട് സർക്കിളിൻ്റെ ഒരു എൻഡ് മീറ്റ് ചെയ്യുന്നിടം വരെയാണ് എന്ത് ചെയ്യേണ്ടത് എഫ് നമ്മൾ വരയ്ക്കേണ്ടത് ഇനി ആ പോയിന്റിൽ നിന്ന് വേണം എന്ത് ചെയ്യാനായിട്ട് എൻ എന്ന് പറഞ്ഞ ഫോഴ്സ് വരയ്ക്കാനായിട്ട് എൻ എന്ന് പറഞ്ഞൊരു ഫോഴ്സ് കിട്ടി അപ്പോൾ നമുക്കൊരു ആംഗിൾ കിട്ടും ആ റിസൾട്ടൻറ്റും എന്നുമായിട്ട് മേക്കുന്ന ആംഗിൾ നമ്മളൊന്ന് വിളിക്കും ബീറ്റ എന്ന് വിളിക്കും അതവിടെ നിൽക്കട്ടെ ഇനി അടുത്തായിട്ട് നമുക്കിനി ഏതൊക്കെയുണ്ട് ഇനി നമുക്കുള്ളതെന്ന് പറയുമ്പോഴത്തേക്കിന് നമുക്ക് എഫ് എസും ഉണ്ട് എഫ് എസ് എന്നും ഉണ്ട് അപ്പോൾ എഫ് എസും എഫ് എസ് എന്നും കിട്ടാനായിട്ട് വേണ്ടേ ഇവിടെ ഒരു അൺകട്ചി തിക്നെസ്സും കട്ചി തിക്നെസ്സും ഉണ്ട് ഒന്ന് നോക്കിയോണേ ഇതായിരുന്നു നമ്മുടെ കട്ട് ചെയ്യാത്ത അൺകട്ട് പോർഷൻ അപ്പോൾ ഇതിനെ നമ്മൾ അൺകട്ട് ചിപ്പ് എന്ന് വിളിക്കും ഈ അൺകട്ട് ചിപ്പിൻ്റെ തിക്നെസ് നമ്മൾ T1 എന്ന് വിളിക്കും അവിടെ നമ്മൾ ചിപ്പ് ചെയ്ത് കട്ട് ചെയ്ത് വരുന്ന ചിപ്പിൻ്റെ തിക്നെസ് നമ്മൾ T2 എന്ന് വിളിക്കും T2 എന്ന് പറയുന്നത് T1നേക്കാളും കൂടുതലാണ് അത് നമ്മൾ ആ മെക്കാനിസം ഓഫ് ചിപ്പ് റിമൂവൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു അപ്പോൾ T2 എന്ന് പറയുന്നത് T1നേക്കാളും കൂടുതലാണ് അപ്പോൾ നമുക്ക് വേണ്ടത് FS FN ആണ് വേണ്ടത് സോ അതിനായിട്ട് നമ്മൾ ചെയ്യുന്നതെന്ന് പറയുമ്പോൾ ഈ T1 അറിയാം T2 അറിയാം ആണല്ലോ വേണ്ട അപ്പോൾ നമ്മൾ ചെയ്യുന്നത് ഈ എഫ് സിയിൽ നിന്ന് T1 മാറിയിട്ട് ആ T1 തിക്നെസ് എടുത്തുകൊണ്ട് ഒരു സ്ട്രെയിറ്റ് ലൈൻ എന്ത് ചെയ്തു വരച്ചു അപ്പോൾ നമ്മളൊരു സ്ട്രെയിറ്റ് ലൈൻ വരച്ചു അപ്പോൾ ഈ ഒരു സ്ട്രെയിറ്റ് ലൈൻ്റെ ഈ ഒരു ഡിസ്റ്റൻസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ എത്ര നമ്മൾ പറഞ്ഞിരിക്കുന്നത് T1 ആണ് കിട്ടിയേക്കുന്നത് ഇനി അടുത്ത് നമ്മൾ ചെയ്യുന്നതെന്ന് പറയുമ്പോഴത്തേന് നമ്മുടെ റേക്ക് ഫേസ് നമുക്കറിയാമല്ലോ ആ റേക്ക് ഫേസിൽ നിന്നും നമ്മൾ എന്ത് ചെയ്യും ഒരു ഡിസ്റ്റൻസ് എടുക്കും ഈ ഒരു ആരോ ഡിസ്റ്റൻസ് എടുത്തു ആണല്ലോ അപ്പോൾ നമുക്ക് രണ്ട് ഡിസ്റ്റൻസായി അപ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് വേണ്ട ഈ ഡിസ്റ്റൻസ് എന്ന് പറയുന്നത് എന്തായിരുന്നു T1 എന്ന് പറഞ്ഞ ഡിസ്റ്റൻസ് ആയിരുന്നു അടുത്തത് ഈ ഡിസ്റ്റൻസ് എന്ന് പറയുന്നത് എന്തായിരുന്നു T2 എന്ന് പറഞ്ഞ ഡിസ്റ്റൻസ് ആയിരുന്നു അപ്പോൾ രണ്ട് ഡിസ്റ്റൻസിൽ മാറി നമ്മൾ എന്ത് ചെയ്തു ഒരു ലൈൻ വരച്ചു അപ്പോൾ T1 ഡിസ്റ്റൻസ് മാറി നമ്മൾ ഇവിടെ ഒരു ലൈൻ വരച്ചു ഇനി അടുത്ത റേക്ക് ഫേസിന് പാരലായിട്ട് നമ്മൾ T2 ഡിസ്റ്റൻസ് മാറി എന്ത് ചെയ്തു ഒരു ലൈൻ വരച്ചു അപ്പോൾ ആ രണ്ട് ലൈനും കൂടെ ഒരു പോയിന്റിൽ വന്ന് എന്ത് ചെയ്യുന്നുണ്ട് ഇൻ്റർസെക്റ്റ് ചെയ്യുന്നുണ്ട് ഇനി നമുക്ക് FS അല്ലേ വരയ്ക്കേണ്ടത് FS വരയ്ക്കേണ്ടത് നമ്മുടെ ഷിയർ പ്ലെയിനിലൂടെ ആയിരിക്കും നമ്മൾ വരയ്ക്കുന്നത് ആണല്ലോ അപ്പോൾ ഈ ഒരു പോയിന്റിലൂടെ ആണ് നമ്മുടെ എന്ത് പാസ് ചെയ്യുന്നത് ഷിയർ പ്ലെയിൻ പാസ് ചെയ്യുന്നത് ഈ ഒരു പോയിന്റും ഈ ഒരു പോയിന്റിലൂടെ പാസ് ചെയ്ത് വേണം എന്ത് വരയ്ക്കാനായിട്ട് നമ്മുടെ FS നമ്മൾ വരയ്ക്കാനായിട്ട് ഒന്ന് നോക്കിക്കോണേ അപ്പോൾ FS വരയ്ക്കാനായിട്ട് രണ്ടേ FINI രണ്ടേ നമ്മൾ FS വരച്ചു ഫൈൻ ആണല്ലോ അപ്പോൾ നമ്മൾ T1 മാറി T2 മാറി ഒരു ലൈൻ വരയ്ക്കും ആ ലൈനിൻ്റെ ഇൻ്റർസെക്ഷനിലൂടെ ആയിരിക്കും എന്ത് വരയ്ക്കുന്നത് FS വരയ്ക്കുന്നത് ഇനി ആ FSൻ്റെ തുമ്പത്ത് ഒന്ന് എന്ത് വരയ്ക്കണം ഈ റിസൾട്ടൻ്റെ അറ്റത്തോട്ട് വരയ്ക്കുന്നതായിരിക്കും എന്തെന്ന് പറയുന്നത് FN എന്ന് പറയുന്നത് അപ്പോൾ ഇത്രയാണ് നമ്മളുടെ എന്ത് പറയുന്നത് മെർച്ചൻറ്റ് സർക്കിളിലുള്ള ഫോഴ്സ് നമ്മൾ ആക്ച്വലി ചെയ്ത് ഒന്നുകൂടെ പറയാം നമ്മൾ ആക്ച്വലി എന്തായിരുന്നു ചെയ്തിരുന്നത് നമ്മൾ ആദ്യം രണ്ടേ FC വരച്ചു FT വരച്ചു പിന്നെ എന്ത് ചെയ്തു ഒരു റിസൾട്ടൻ്റ് വരച്ചു ഇനി റിസൾട്ടൻറ്റിൻ്റെ സെൻറ്റർ എടുത്ത് കൊടുത്തിട്ടുണ്ട് ഇത് റേഡിയസ് ആക്കിക്കൊണ്ട് നമ്മൾ എന്ത് ചെയ്തു ഒരു സർക്കിൾ വരച്ചു ഇനി അടുത്ത് നമ്മൾ ആ ടൂളിനെ വരച്ചു അപ്പോൾ ടൂളിന് ഒരു ആൽഫ ആംഗിൾ എന്ത് ചെയ്തു ഒരു ടൂളിൽ നമ്മൾ ടൂളിനെ നമ്മൾ വരച്ചു ആൽഫ എന്ന് പറയുമ്പോൾ റേക്ക് ആംഗിൾ ആയിരുന്നു ഇനി ആ ടൂളിൻ്റെ ഫേസിലൂടെ പാസ് ചെയ്യുന്ന രീതിയിൽ നമ്മൾ എന്ത് വരച്ചു ആ നമ്മുടെ ഫ്രിക്ഷൻ ഫോഴ്സ് എഫ് വരച്ചിട്ടു അത് എവിടം വരെ വരയ്ക്കണം ഈ സർക്കിളിൻ്റെ ടിപ്പ് വരെ എന്ത് ചെയ്യണം വരയ്ക്കണം അപ്പോൾ സർക്കിളിൻ്റെ അറ്റം വരെ നമ്മൾ എന്ത് ചെയ്തു എഫ് എന്ന് പറഞ്ഞ ഫോഴ്സ് വരച്ചു ഇനി അതിന് പെർപെൻഡിക്കുലറായിട്ട് ആറിനെ മുട്ടുന്ന രീതിയിൽ എന്ത് വരച്ചു എൻ വരച്ചു ഇനി അടുത്ത രണ്ട് ഫോഴ്സ് കൂടെ ഉണ്ട് FS ഉണ്ട് എന്തുകൊണ്ട് FT ഉണ്ട് അപ്പോൾ FS വരയ്ക്കാനായിട്ട് T1 ഡിസ്റ്റൻസ് മാറി FC നിന്ന് അതായത് ഹൊറിസോണ്ടൽ ലൈനിൽ നിന്ന് T1 ഡിസ്റ്റൻസ് മാറി ഒരു ലൈനും വരച്ചു അടുത്ത നമ്മുടെ ആ ടൂളിൻ്റെ ഫേസിൽ നിന്ന് T2 ഡിസ്റ്റൻസ് മാറി ഒരു ലൈൻ വരച്ചു ആ രണ്ട് ലൈനിലൂടെ ഇൻ്റർസെക്ട് ചെയ്യുന്ന പോയിന്റിലൂടെ ആയിരിക്കും എന്ത് വരയ്ക്കുന്നത് നമ്മുടെ FS എന്ന് പറഞ്ഞ് നമ്മുടെ ഷിയർ ഫോഴ്സ് വരയ്ക്കുന്നത് ഇനി അടുത്തായിട്ട് ചെയ്യേണ്ടത് ആ ഷിയർ ഫോഴ്സിന്
perpendicular right in the Varicana Mada, F, N, and the Barne, shear force of Varicana. A Pitre and the other, Namada merchant circle, Varicanate Namada China. I need the angle on the Oka, then desire Namada rake angle, our same angle than I get three even a merinother. Is in a render line cut the port under, upper render line, medical angle, E angle than I get another, E angle of merinother. In here the E angle of Rapa Namada, beta and the Varna angle, a beta and the Varna angle. Then, if we have a resultant normal force in the edailite, we will see the beta. So, we have a resultant normal edailite, we will see the beta. We will see the shear plane angle, phi. Phi angle, FS. Shear plane force, shear plane, shear plane angle. We will see the merchant circle. Merchant circle on the ship. Adi number FC, FTM, and the force area to Larana. Are under force and Michitana number, Baki, Kiringa, and the other. Kanda, Pidichi, another.